ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ചിക്കൻ തിക്കൻ ഒരു പുതിയ വിഭവമാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. പത്തിരിക്കും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അപ്പത്തിനും ഒക്കെ ചേരുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു മസാല ഉണ്ടാക്കണം. അപ്പോൾ ഒരു ബൗളെടുത്ത് അതിനകത്തേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇടാം. ഇത് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം വീട്ടിൽ പൊടിച്ചതാണ് ഈ 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി. പെരിഞ്ജീരകം ഞാൻ വീട്ടിൽ പൊടിക്കാറാണ് സാധാരണ, നല്ല മണം കാണും. അതിൻ്റെ കൂടെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർക്കാം. പിന്നീട് ലാസ്റ്റായിട്ട് ഇതിൽ 1/4 ടീസ്പൂണോളം വെളുത്തുള്ളി ഇഞ്ചി അരച്ച പേസ്റ്റ് ഇതിനകത്തേക്ക് ചേർക്കാം. ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒരു 8 കരിയാപ്പിലയോളം ഇതിനോട് ചേർത്ത് നന്നായിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് അതിനെ നന്നായിട്ട് കൈവച്ചൊന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു 700 ഗ്രാം വരെ ചിക്കൻ പീസ് നന്നായി കഴുകി, മീഡിയം പീസ് നന്നായി കഴുകി വെള്ളമൊക്കെ നന്നായി പിഴിഞ്ഞ് കളഞ്ഞ ചിക്കൻ പീസുകൾ ഇതിനകത്തേക്കിട്ട് കൈവച്ച് നന്നായിട്ട് ഇതൊന്ന് ആ മസാലയോട് ചേർത്ത് ഒരു 15 മിനിറ്റോളം ഇതിനെ മാരിനേറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇത് അപ്പം നന്നായി കുഴയ്ക്കുന്നത് ഒരു പ്രധാനപ്പെട്ട സ്റ്റെപ്പാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ് ഈ ഡിഷ്. ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾ തീർച്ചയായിട്ടും വളരെ ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ മസാല ചേർത്തു. 15 മിനിറ്റ് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു അരക്കപ്പിലും കുറച്ചും കൂടെ കുറച്ച് വെള്ളം ഇതിനകത്ത് ഒഴിച്ചിട്ട് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു 3-4 മിനിറ്റോളം വേവിക്കാം. അപ്പോഴേക്കും ഇത് വെന്ത് കഴിയും. അപ്പോൾ ഇത് 3-4 മിനിറ്റിനോളം നമ്മൾ അടച്ചു വെച്ച് വേവിക്കുകയാണ്. അപ്പം നമ്മളിത് കുക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. ആയിട്ട് നമുക്ക് ചൂടായ ഒരു പാനിലേക്ക് 1/3 കപ്പ് ഓയിൽ, ഇത്തിരി ഓയിൽ കൂടുതൽ വേണ്ട ഒരു ഡിഷാണിത്. അപ്പോൾ ഒരു 1/3 കപ്പ് വരെ ഓയിൽ ഒഴിക്കാം. ഓയിൽ നല്ല ചൂടായിരിക്കണം. അതിനെ ചെക്ക് ചെയ്യാനായിട്ട് നമുക്കൊരു സവാള ഇടാം. അപ്പോൾ അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് സവാള ഇടുന്നത്. അപ്പോൾ നന്നായിട്ട് സവാള പൊരിയുന്ന സമയത്ത് നമുക്ക് ഒരു 3 മീഡിയം സ്ലൈസ് സവാള, നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് സവാള ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇതിന് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്യണം. നമുക്ക് ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്യണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് പൊരിയാനായിട്ട് നമുക്കൊരൽപ്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിന് കുറച്ച് ഫ്ലെയിം നല്ല ഹൈ തന്നെ വേണം, മീഡിയം ഹൈ വേണം. കാരണം ഞാൻ എപ്പോഴും ഫ്ലെയിം എപ്പോഴും ഞാൻ പറയാറുണ്ട് കുറച്ച് വയ്ക്കണം. പക്ഷേ സവാള നമ്മൾ വിചാരിക്കുന്ന പോലെ ഗോൾഡൻ ബ്രൗൺ ആവണമെങ്കിൽ കുറച്ച് ഹൈ ഫ്ലെയിം വെച്ച് പിന്നെ അത് ബ്രൗൺ ആവാൻ തുടങ്ങുമ്പോൾ, ഗോൾഡൻ കളർ ആവാൻ തുടങ്ങുമ്പോൾ, മുരിയാൻ തുടങ്ങുമ്പോൾ കുറച്ച് വയ്ക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ കുറച്ച് വയ്ക്കാൻ, കാരണം അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോകും. അപ്പോൾ അത് വളരെ ഒരു പ്രധാനപ്പെട്ടൊരു സ്റ്റെപ്പാണ് ഈ ഡിഷിൽ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യണം. ഇത് ഭയങ്കര ടേസ്റ്റുള്ള ഒരു ഡിഷ് തന്നെയാണ്. വീക്കെൻഡിനൊക്കെ ഉണ്ടാക്കാനും ഒരു പാർട്ടിക്കൊക്കെ ഉണ്ടാക്കാനും പറ്റിയ ഒരു ഡിഷാണ്. തീർച്ചയായിട്ടും അത് ചെയ്ത് നോക്കണം. എളുപ്പവുമാണ് ഉണ്ടാക്കാൻ. നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഇതിൻ്റെ അഭിപ്രായങ്ങൾ എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇപ്പോൾ ഇത് നമുക്ക് ഗോൾഡൻ കളറാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ സൂക്ഷിച്ച് തന്നെ ഇതിനെ വറക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കേട്ടോ, ഇപ്പം നമുക്ക് നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് നമുക്ക് ആദ്യം ഇടേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ഒരു 1/2 ടീസ്പൂണോളം മുളക് പൊടി. നിങ്ങളുടെ എരിവിനനുസരിച്ചിടാം. അതുപോലെ ഇത് കാശ്മീരി മുളക് പൊടിയാണ്.
അത് ഞാൻ എരിവ് കുറവ് കിട്ടാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുന്നതാണ്. കളറും എരിവും ഞാൻ ആദ്യം മസാലയിൽ കുറച്ച് നന്നായിട്ട് മുളക് പൊടി ചേർത്തിട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ ഇത് കുറച്ചിട്ടു. പിന്നെ അത് കഴിയുമ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് ഒരെണ്ണമാണ് നമ്മുടെ പെരിഞ്ജീരകപ്പൊടി. അത് ഒരു ടീസ്പൂൺ നിറച്ച് ഞാനിട്ടിട്ടുണ്ട്. ഇതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റണം ആദ്യം. അതാണ് ഇതിൻ്റെ അടുത്ത പടി എന്ന് പറയുന്നത്. കുക്ക് ചെയ്ത് വെച്ചിരിക്കണ ചിക്കൻ ഇതിനകത്തേക്ക് നമുക്ക് ചേർക്കാം. ഇതിനെ ഒന്ന് നന്നായിട്ട് ഇതിനായിട്ട് യോജിപ്പിക്കാം. ആദ്യം യോജിപ്പിച്ച് അപ്പോൾ ഇതിനകത്തൊക്കെ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ചെക്ക് ചെയ്തിട്ട് പിന്നെ ഉപ്പ് വേണമെങ്കിൽ മാത്രമേ ഇടാവൂ, അല്ലെങ്കിൽ പിന്നെ ഉപ്പിടേണ്ട കാര്യമില്ല. ഒരു മീഡിയം ടൊമാറ്റോ സ്ലൈസ് ചെയ്തത്, അതും ഇതിനകത്ത് ഈ എണ്ണയിൽ തന്നെ വേവണം. ഫ്ലെയിമും കൂട്ടി വയ്ക്കാം, ഒന്ന് ഇളക്കിയും കൊടുക്കാൻ പറ്റും. പിന്നെ എണ്ണ വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയിടാം. നമുക്ക് തക്കാളി വേകുന്ന വരെ ഇതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെള്ളം ഒട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഇട്ടിട്ട് ഒരു 1/4 കപ്പ് വെള്ളം ഇട്ടിട്ട് നമുക്കതും കൂടി ഇതിനകത്തേക്ക് ചേർക്കാം. വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം ഈ മസാലയൊക്കെ ഒന്ന് കൂടിച്ചേരാനായിട്ട് നമുക്കൊരു 1/3 കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഒരു 2 മിനിറ്റത്തേക്ക് അടച്ച് വെച്ച് കുറച്ച് ഫ്ലെയിമും കൂട്ടാം. നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഇനി നമുക്കിതിനകത്ത് വെച്ച് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കൊറിയാൻഡർ മല്ലിയില, ഫ്രഷായിട്ടുള്ള മല്ലിയില ഇതിൽ ചേർത്ത് കൊടുക്കാം. ചിക്കൻ നമുക്ക് ആദ്യമേ വേവിച്ചിരിക്കുന്നതുകൊണ്ട് ഒരുപാട് ഇത് വേവാനില്ല. തായിയുടെ ചില്ലി സോസ്, സ്വീറ്റ് ചില്ലി സോസ് 2 ടീസ്പൂൺ വരെ ആഡ് ചെയ്യാം. എന്നിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ആ മല്ലിയിലയുടെയൊക്കെ ഒന്ന് ഫ്ലേവർ കിട്ടാനായിട്ട് നമുക്കിതൊരു 1 മിനിറ്റത്തേക്ക് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. വേണ്ടോ, നമ്മുടെ ചിക്കൻ തിക്ക് ഗ്രേവി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്രേവി കുറവായിരിക്കും, പക്ഷേ ഭയങ്കര ടേസ്റ്റുള്ളൊരു ചിക്കൻ ഡിഷാണിത്.